ഒരു 12 ഇഞ്ച് ടൊയോട്ടോൺ ഫുൾ റേഞ്ചും ഒരു 8 ഇഞ്ച് ടൊയോട്ടോൺ ഫുൾ റേഞ്ചും പിന്നെ അതിൻ്റെ കൂടെ ഉപയോഗിക്കാവുന്ന ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് മിഡ് റേഞ്ചും ട്യൂട്ടറുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ട്യൂട്ടർ നമുക്ക് നോക്കാം. ഇതിനകത്ത് ഈ 12ലും 8ലും എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ 8 ഇഞ്ചാണ്. അപ്പോൾ 8 ഇഞ്ച് കാണിച്ചു തരാം. അതിനു മുമ്പായിട്ട് നമുക്ക് 12 ഓപ്പൺ ആക്കാം. 12 ഫുൾ റേഞ്ചാണ്, 8ഉം ഫുൾ റേഞ്ചാണ്. അപ്പോൾ രണ്ടും ഓപ്പൺ ആക്കിയതിൻ്റെ എന്തുകൊണ്ടാണ് അത് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ 12 ഇഞ്ച് ടൊയോട്ടോ ഫുൾ റേഞ്ച് സ്പീക്കറാണ്. 150 വാട്ട്സ് ആണ് ഇതിൻ്റെ RMS റേറ്റിംഗ്. ഓക്കെ, ഇതാണ് സാധനം. അപ്പോൾ ഫുൾ റേഞ്ച് ആയതുകൊണ്ട് തന്നെ ഇതിന് പേപ്പർ കോണാണ് വരുന്നത്. നല്ല സൗണ്ടാണ്. ഓക്കെ, അതുപോലെ സറൗണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആ ഒരു മാഗ്നറ്റും മറ്റു കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ മോഡൽ നമ്പർ TS200W, അതായത് 200 വാട്ട് എന്നുള്ള ഉദ്ദേശിച്ചാണ്. 200W ഒന്ന് പവർ, 200 വാട്ട്സ് നോമിനൽ, 250 മാക്സ്, കോയിൽ സൈസ് 2 ഇഞ്ച്, ഇമ്പിഡൻസ് 8 ohms, 155 mm ആണ് മാഗ്നറ്റ് ഇരിക്കുന്നത്, മാഗ്നറ്റ് ഡയ. അപ്പം അത്യാവശ്യം നല്ല ഒരു വർക്കാണ് ഈ ഫുൾ റേഞ്ച് സ്പീക്കർ 12 ഇഞ്ച്. ഇങ്ങനത്തെ ഞാൻ പറഞ്ഞ ഹൈലൈറ്റ് ആയിട്ടുള്ളത് 8 ഇഞ്ചാണ്. 8 ഇഞ്ച് കാണിച്ചു തരാം. അതായത് ആ 12 ഇഞ്ച് ഊഫറിനെക്കാട്ടും 12 ഇഞ്ച് ഫുൾ റേഞ്ചിനെക്കാട്ടും ഹെവി ആണ്. അതായത് വെയിറ്റ് അതിൻ്റെ അതേ വെയിറ്റ് തന്നെ വേണമെങ്കിൽ പറയാം 8 ഇഞ്ചിന്. ഇതും ഫുൾ റേഞ്ച് തന്നെയാണ്. ഓക്കെ, നല്ല നൈസ് പേപ്പർ കോൺ, നല്ല സൗണ്ട്, നല്ല ടൈപ്പ് സറൗണ്ട്, നല്ല ഫിനിഷാണ്. ഇതിൻ്റെ സറൗണ്ട് കാര്യങ്ങളെല്ലാം നല്ല, അത് ഫുൾ റേഞ്ച് 12 ഇഞ്ചും അതെ, ഇതും അതെ, നല്ല ഫിനിഷ് വർക്കാണ്, നല്ല വൃത്തിയായിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രെയിം ഈ ഭാഗത്തേക്ക് നോക്കുമ്പോഴാണ് ആ ഒരു ഞാൻ പറഞ്ഞ ആ ഹൈലൈറ്റ്. ഇതിൻ്റെ ആ ഫ്രെയിമിൻ്റെ വ്യത്യാസം. പിന്നെ ഇതിൻ്റെ മാഗ്നറ്റ് സൈസ് ഒന്ന് നോക്കിയാൽ ഫ്രെയിമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ 150 വാട്ട്സ് RMS പറയുമ്പോൾ അതിന് വേണ്ട രീതിയിലുള്ള മാഗ്നറ്റ് ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് 150 വാട്ട്സ് ഉണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിക്കാം. 8 ohmsലാണ്. മോഡൽ TTA 134FR എന്നാണ് ഇതിൻ്റെ മോഡൽ നമ്പർ കിടക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു തരം ബിൽറ്റ് ആയതുകൊണ്ടാണ് ഞാനിതിന് എന്താ പറയുക, ആ ഒരു പ്രത്യേകത എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് മുമ്പ് ഇതൊന്ന് ഉപയോഗിച്ചു. അപ്പോൾ അതിനകത്തുള്ള എക്സ്പീരിയൻസ് കൂടെ നോക്കിയിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു വിലയിരുത്തിയത്. മാഗ്നറ്റ് സൈസ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പം 12 ഇഞ്ച് ഇതുമായിട്ട് തമ്മിൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു 10 mm വ്യത്യാസമേ ഉള്ളൂ. അത്രയും നല്ല വലിയ സൈസാണ് മാഗ്നറ്റ് ഇരിക്കുന്നത്. കാരണം അത് 200 ആണ് നമ്മൾ 12 പറഞ്ഞത്, ഇത് 150 ആണ് എന്നുള്ളതിൻ്റെ ആ ഒരു വ്യത്യാസമുള്ളൂ. ആ പറഞ്ഞ വ്യത്യാസം നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രൂവ് ആവുന്ന രൂപത്തിൽ ഇപ്പോൾ ഇതിൻ്റെ ബിൽഡ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ആ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി ഈ ഫുൾ റേഞ്ചും ഇത് രണ്ടും നമുക്ക് ഇതിലേക്ക് മാച്ച് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ്, അതായത് ഇതിന് ബ്രാൻഡ് നെയിം ഇല്ല, അതാണ് അത് ഇമ്പോർട്ടഡ് ടൈപ്പാണ് എന്ന് പറയാൻ കാരണം. അതായത് എനിക്കിത് പരിചയപ്പെടുത്താൻ വേണ്ടി തന്നപ്പോൾ എന്നോട് പറഞ്ഞിട്ടുള്ളത് ഇത് ഒരു ഇമ്പോർട്ടഡ് ടൈപ്പാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു നമ്പർ മാത്രമേ ഉള്ളൂ, 80320003. 2 ohms 10 വാട്ടാണിത്. അതായത് ഇത് മിഡ് റേഞ്ച് ആയിട്ട് ഉപയോഗിക്കുന്നതാണ് എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ഇതിൻ്റെ മുകളിൽ മറ്റ് ഡാറ്റയൊന്നുമില്ല. ഇത് വെച്ച് ഞാൻ ചെക്ക് ചെയ്തപ്പോഴൊന്നും യാതൊരു വിധ ഡാറ്റയും കിട്ടാനില്ല. അപ്പോൾ ഇത് ചെക്ക് ചെയ്തപ്പോഴും ഇതിൻ്റെ സൗണ്ടും അങ്ങനെയാണ് കിടക്കുന്നത്. നമുക്ക് പ്ലേ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ തന്നെ ട്വീറ്റേഴ്സ് ആയിട്ട് വരുന്ന 2 മോഡലാണിത്. ഇതൊരു മോഡൽ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്ക് ഇരിക്കുന്നത്. ഇതൊരു മോഡൽ. അപ്പോൾ ഒരു മോഡൽ നോക്കിയേ, 8 ohms 10 വാട്ടാണ് ടൈപ്പാണ്, പേപ്പർ കോൺ, നമ്മൾ പണ്ട് കാലത്തുണ്ടായിരുന്ന ടൈപ്പ്. അടുത്ത് 4 ohms 3 വാട്ടാണ് ട്വീറ്റർ. നമ്മളിപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് മോഡലാണ്. ഇത് പേപ്പർ കോൺ അല്ല, അത് പക്ഷേ ടൊയോട്ടോൻ്റെ കൂടെ ഇത് ഈ ടൊയോട്ടോൺ സ്പീക്കേഴ്സിൻ്റെ കൂടെ ഉപയോഗിക്കാവുന്ന ട്വീറ്റേഴ്സ് ആയിട്ടാണ് നമുക്കിവിടെ അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ അലൈൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 8 ഇഞ്ചിലേക്ക് ഇത് വെക്കുകയാണെങ്കിൽ നമുക്കിത് ഒരു മിഡ് റേഞ്ച്, ഇതൊരു ട്വീറ്റർ, അങ്ങനെ ആ രീതിയിൽ നമുക്ക് അസംബിൾ ചെയ്തെടുക്കാം. ഇത് അല്ലെങ്കിൽ ഇതിൽ ഈ ട്വീറ്റർ ഉപയോഗിക്കാം. എൻ്റെ അഭിപ്രായത്തിൽ ഇതായിരിക്കും കൂടുതൽ എഫക്റ്റീവ് ആവുക, ഒരു മാച്ചിങ് കിട്ടാൻ സാധ്യത ഈ രീതിയിൽ. ഇത് നിങ്ങൾക്കിപ്പോൾ ഈ തരം ട്വീറ്റേഴ്സും ഈ മിഡ് റേഞ്ചും ഇത് നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത് ഇപ്പോൾ നാട്ടിൽ കിട്ടുമ്പോൾ മാത്രമേ ഉള്ളൂ. അതായത് അവിടെ വരുമ്പോൾ സ്റ്റോക്ക് വരുമ്പോൾ മാത്രമേ ഇത് കിട്ടുള്ളൂ. നല്ലൊരു തരം സൗണ്ടാണ്, നല്ല സ്മൂത്ത്, നല്ലൊരു സ്വീറ്റ് സൗണ്ടാണ്.
അപ്പോൾ ഇത് എപ്പോഴും കിട്ടില്ല. ഒരു 50 പീസ് 100 പീസ് അവിടെ സ്റ്റോക്ക് വരും നമ്മളിവിടെ കോഴിക്കോട് RSK ഇലക്ട്രോണിക്സിൽ. അപ്പോൾ ആ സമയത്തേ നമുക്കിത് കിട്ടുള്ളൂ, അല്ലാത്തപ്പോൾ കിട്ടില്ല. ഇത് പക്ഷേ നമുക്ക് എപ്പോഴും ആയാലും അവൈലബിൾ ആണ്. നമുക്ക് എൻക്വയറി നടത്തിയാൽ നമുക്ക് സാധനം നമുക്ക് ഡെലിവറി ചെയ്ത് കിട്ടും. അപ്പോൾ ഇതും ഫുൾ റേഞ്ചും ഒക്കെ നമുക്കൊന്ന് ആദ്യം പ്ലേ ചെയ്ത് നോക്കാം, എന്നിട്ട് ബാക്കി പറയാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ആദ്യം എല്ലാവരും ഒന്ന് ഒരു ഹൈപ്പ് ചെയ്തേക്കുക. അതായത് ഹൈപ്പ് എന്താണെന്ന് മനസ്സിലായോ? താഴെ നോക്കുമ്പോൾ കമൻസിൻ്റെ തൊട്ടടുത്ത് 2 ഡോട്ട് കാണാം റൈറ്റ് സൈഡ്. ആ 2 സൈഡിൽ കമൻസ് ഒന്ന് ലെഫ്റ്റിലേക്ക് വലിച്ചാൽ അവിടെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ കാണും. നിങ്ങളൊരു ഹൈപ്പിലൊരു ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു വീഡിയോക്ക് ഒരു ബൂസ്റ്റ് കിട്ടും. അതായത് യൂട്യൂബ് നമ്മളെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് പ്രൊമോട്ട് ചെയ്യാൻ നിങ്ങളുടെ വഴിയിൽ നിന്നുള്ള സപ്പോർട്ടാണ് ആ ഹൈപ്പ് എന്ന് പറയുന്നത്. ആ ഒരു ബൂസ്റ്റ് സപ്പോർട്ട് പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ ഹൈപ്പ് ലൈക്ക് ചെയ്തവർ തീർച്ചയായിട്ടും ഒരു ഹൈപ്പ് കൂടെ ചെയ്തേക്കുക. ലൈക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഒരു ഹൈപ്പ് ചെയ്തേക്കുക. എന്തായാലും ഹൈപ്പ് തീർച്ചയായിട്ടും ചെയ്യുക. അപ്പോൾ ഇതിൽ കപ്പാസിറ്റർ 2.2 കൊടുത്തിട്ട് ഞാൻ ഈ ട്യൂട്ടർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ 12 ഇഞ്ചിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ ചെറുതാണ്. പക്ഷേ നമുക്ക് ഈ ചെറുതും ഇതിനോട് മാച്ച് ആവും. നല്ല തരം സൗണ്ടാണ് ഈ ടൈപ്പ് ട്വീറ്റേഴ്സിന് വരുന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. മറച്ചു വെക്കാം. കണ്ടില്ലേ എന്താണ് ആ സൂപ്പർ ക്ലാരിറ്റി വരുന്നത് അല്ലേ ഇതിലൂടെ വരുന്നത്. ആ ഒരു ഹൈ തരി മറ്റേ നമ്മൾ എത്ര ലേറ്റസ്റ്റ് അതായത് വളരെ പ്രീമിയം ട്വീറ്റർ ഉപയോഗിച്ചാൽ വരുന്ന ഒരു സൗണ്ട് ഇപ്പോൾ ഇങ്ങനത്തെ പേപ്പർ കൂടെ വരും. അത് പണ്ടേ നമുക്ക് ഉള്ള ഒരു അനുഭവമാണത്. അപ്പോൾ നെക്സ്റ്റ് പാട്ട് നോക്കാം. ഇനി 8 ഇഞ്ച് കണക്ട് ചെയ്ത് നോക്കാം എങ്ങനെ എഫക്റ്റ് ഉണ്ടെന്ന്. ചീറ്റേഴ്സ് ഒന്ന് മാറ്റി കൊടുത്തു നോക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്? നല്ല സൂപ്പർ എഫക്റ്റ് അല്ലേ? അപ്പോൾ നമ്മുടെ ഒട്ടിപ്പോയി. ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഫുൾ റേഞ്ച് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ 8 ഇഞ്ച് ആയാലും 12 ആയാലും ഇനി അതെല്ലാം ഇനി വേറെ മോഡൽസ് നമ്മൾ ഇതിന് മുമ്പ് പരിചയപ്പെടുത്തിയ വേറെ ടൊയോട്ടോൻ്റെ സബ്വൂഫറും മറ്റ് മോഡൽസ് എല്ലാം നമ്മൾ കോഴിക്കോട് RSK ഇലക്ട്രോണിക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ RSK ഇലക്ട്രോണിക്സിൻ്റെ ഡീറ്റെയിൽസ്, കോൺടാക്ട് നമ്പർ, വാട്സപ്പ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം, വോയിസ് കോൾ ചെയ്യാം, ഒരു പ്രശ്നമില്ല. വാട്സപ്പിൽ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയച്ച് പേയ്മെൻറ്റ് നടത്തിയാൽ നിങ്ങൾക്ക് ഡെലിവർ ചെയ്ത് കിട്ടും. നേരിട്ട് വന്ന് വാങ്ങുകയാണെങ്കിൽ കോഴിക്കോട് ഗ്രാൻഡ് ബസാറിൽ ചെന്ന് അന്വേഷിക്കുക. ഗ്രാൻഡ് ബസാറിൽ കയറിയ റൈറ്റ് സൈഡ്, ഫസ്റ്റ് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡാണ് RSK ഇലക്ട്രോണിക്സ്. വളരെ കാലത്തെ വീഡിയോ ഡിലേ വരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇനി ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാണ്. ഒരു കാലഘട്ടത്തിലൂടെ ഒരു ക്രൈസിസിലൂടെ ഞാൻ കടന്നു പോയി എന്ന് പറയാം. ഒറ്റപ്പെട്ട് ഉള്ള ഒരാൾക്ക് വരാൻ പാടില്ലാത്ത ഒരു സാഹചര്യം എനിക്ക് ജീവിതത്തിൽ ഉണ്ടായി. അത് കടന്നു, അത് പാസ് ചെയ്ത് ഞാൻ അത് മറികടന്നു എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അങ്ങനെ രക്ഷപ്പെട്ടു, അതിൻ്റെ പാസ് ചെയ്ത് ഓവർകം ചെയ്തു.
നല്ലൊരു വീഴ്ച വീണാനുള്ള ഒരു അവസ്ഥ എന്താ, അതുപോലെ റീസ്റ്റാർട്ടാണ്. അതിപ്പോൾ സ്റ്റാർട്ടിൽ ഫസ്റ്റ് വീഡിയോ ആണിത്. പണ്ട് നമ്മൾ എങ്ങനെയാണോ റിവ്യൂ നമ്മളെ ടെക് ടിപ്സ് ഒക്കെ ഇട്ടിരുന്നത്, അതേപോലെ തന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. വീണ്ടും അതേപോലെ തന്നെ നമ്മൾ കോമൺ ടിപ്സും ഓഡിയോ ടിപ്സും അങ്ങനത്തെ അസംബ്ലിങ് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലേക്കും നമ്മൾ മാക്സിമം വീഡിയോസ് ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പോൾ ടൊയോട്ടോൺ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് മനക്കണ്ട RSK ഇലക്ട്രോണിക്സ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. അതിൻ്റെ കൂടെ ഒരു ഹൈപ്പ് ചെയ്തേക്കുക. ഒരു ഹൈപ്പ് ഉണ്ട്, നാളെ താഴത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ആ ഓപ്ഷനിൽ തൊട്ടാൽ നമുക്ക് വീഡിയോ കുറച്ച് ആളുകളിലേക്ക് പ്രൊമോട്ട് ആവും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഹൈപ്പ് ചെയ്തേക്കുക. ഒരു പൈസ ചിലവില്ല, ഫ്രീ ആണ്.